ഇറിഗേഷൻ എഞ്ചിനീയറിംഗിൽ ഫസ്റ്റ് മൊഡ്യൂളിൽ വരുന്നൊരു പോർഷനാണ് മെഷർമെൻറ്റ് ഓഫ് ആവറേജ് റെയിൻഫോൾ. 3 മെത്തേഡാണ് ആവറേജ് റെയിൻഫോൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് മെത്തേഡ് അരിത്മെറ്റിക് ആവറേജ് മെത്തേഡ്, സെക്കൻഡ് മെത്തേഡ് തേയ്സൺ പോളിഗൺ മെത്തേഡ്, അതുപോലെ തന്നെ തേർഡ് മെത്തേഡ് എന്ന് പറയുന്നത് ഐസോഹേറ്റൽ മെത്തേഡാണ്. ഓരോ മെത്തേഡായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. ഫസ്റ്റ് മെത്തേഡാണ് അരിത്മെറ്റിക് ആവറേജ് മെത്തേഡ്. അരിത്മെറ്റിക് ആവറേജ് മെത്തേഡ് എന്ന് പറയുന്നത് മെത്തേഡ് ഈസ് സ്യൂട്ടബിൾ ഫോർ വെൻ ദ ഏരിയ ഈസ് സ്മോൾ ആൻഡ് ലെസ് ദാൻ 500 km². അതായത് നമ്മൾ റെയിൻ ഗേജസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു ഏരിയ എന്ന് പറയുന്നത് 500 km² താഴെ വരുന്ന ഒരു ഏരിയ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മെത്തേഡ് ചൂസ് ചെയ്യാം. The rainfall is recorded in all rain gauge stations and are added and divided by the number of rain gauge stations. ഓക്കെ, അതായത് ഈ ഒരു ഏരിയയിൽ നമ്മൾ പലയിടങ്ങളിലായിട്ട് റെയിൻ ഗേജസ് സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഓരോ റെയിൻ ഗേജിലെയും റീഡിങ്സ് മെഷർ ചെയ്യുക, അതുപോലെ തന്നെ ആ റീഡിങ്സ് എല്ലാതും ആഡ് ചെയ്തിട്ട് ഡിവൈഡഡ് ബൈ ടോട്ടൽ നമ്പർ ഓഫ് റെയിൻ ഗേജ് സ്റ്റേഷൻസ് ചെയ്താൽ നമുക്ക് ഈ അരിത്മെറ്റിക് ആവറേജ് മെത്തേഡ് വഴി ടോട്ടൽ റെയിൻഫോൾ അല്ലെങ്കിൽ ആവറേജ് റെയിൻഫോൾ നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ ആവറേജ് ഡെപ്ത് ഓഫ് റെയിൻഫോൾ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നോക്കുക, ടോട്ടൽ റെയിൻഫോൾ ഡിവൈഡഡ് ബൈ നമ്പർ ഓഫ് റെയിൻ ഗേജ് സ്റ്റേഷൻസ്. സെക്കൻഡ് മെത്തേഡാണ് തേയ്സൺ പോളിഗൺ മെത്തേഡ്. ഇറ്റ്സ് എ കോമൺ മെത്തേഡ് ആൻഡ് ഗീവ് അക്യുറേറ്റ് റിസൾട്ട് ഫോർ എ ബിഗർ ഏരിയ 500 to 5000 km². നേരത്തെ പറഞ്ഞ ആവറേജ് മെത്തേഡിനേക്കാളും 500 മുതൽ 5000 km വരെയുള്ള ഏരിയ ആണെന്നുണ്ടെങ്കിലാണ് നമ്മൾ തേയ്സൺ പോളിഗൺ മെത്തേഡ് ചൂസ് ചെയ്യുന്നത്. Joining the rain gauge stations 1, 2, 3 by a straight line and construct perpendicular bisectors of each line. These lines are called Tayson network. താഴെ കൊടുത്തിട്ടുള്ള ഫിഗർ നോക്കുക. ആ ഒരു ഏരിയയിൽ 1, 2, 3, 4 എന്ന് പറയുന്ന മാർക്ക് ചെയ്തിട്ടുള്ള പോയിൻറ്റ്സ് എന്ന് പറയുന്നത് ഓരോ റെയിൻ ഗേജ് സ്റ്റേഷൻസ് ആണ്. അവിടെയാണ് നമ്മൾ റെയിൻ ഗേജസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഓരോ റെയിൻ ഗേജസിനെയും കൂടി കണക്ട് ചെയ്തുകൊണ്ട് ഓരോ സ്ട്രെയിറ്റ് ലൈൻസ് വരയ്ക്കുക. 1 to 2, 2 to 3, 3 to 4, 4 to 1 എന്ന് പറയുന്ന സ്ട്രെയിറ്റ് ലൈൻസ് നമ്മൾ വരച്ചു. ഇനി ആ ഓരോ സ്ട്രെയിറ്റ് ലൈൻസിനെയും പെർപെൻഡിക്കുലർ ബൈസെക്ടർ എന്ന് പറഞ്ഞാൽ തുല്യമായിട്ട് സെൻറ്ററിലൂടെ കട്ട് ചെയ്ത് പോകുന്ന ഒരു ലൈനാണ്. അപ്പോൾ അങ്ങനെ ആ 4 ലൈനിനെയും കൂടി നമ്മൾ പെർപെൻഡിക്കുലർ ബൈസെക്ടർ കൺസ്ട്രക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു നെറ്റ്വർക്ക് പോലെ കിട്ടും. അതായത് ഓരോ 4 റെക്റ്റാങ്കിൾ അല്ലെങ്കിൽ 4 ട്രപ്പീസോയിഡ് എന്ന ആ ഒരു ഷേപ്പിൽ കുറച്ച് പോളിഗൺസ് കിട്ടും. ആ ഓരോ പോളിഗൺസിൻ്റെയും ഏരിയ, ആ ഒരു പോളിഗൺസിനെയാണ് തേയ്സൺ നെറ്റ്വർക്ക് എന്ന് പറയുന്നത്. ആ ഓരോന്നിൻ്റെയും ഏരിയ, അതുപോലെ തന്നെ ഓരോ പോയിൻറ്റ് കറസ്പോണ്ടിങ് 1 എന്ന് പറയുന്ന പോയിന്റിൽ P1 എന്നാണ് അവിടുത്തെ റെയിൻ ഗേജിൻ്റെ റീഡിങ്. A2 എന്ന് പറഞ്ഞ പോയിന്റിൽ റെയിൻ ഗേജ് റീഡിങ് P2 ആണെന്ന് വിചാരിക്കുക. 3 എന്ന് പറയുന്ന റെയിൻ ഗേജിൽ P3, അതുപോലെ തന്നെ A4 P4. ഇനി ആ ഓരോ പോളിഗണിൻ്റെ A1, A2, A3, A4 എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഏരിയ ആണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആവറേജ് റെയിൻഫോൾ കാണാനുള്ള ഇക്വേഷൻ നോക്കുക. A1 P1 പ്ലസ് A2 P2 പ്ലസ് A3 P3 പ്ലസ് A4 P4 ഡിവൈഡഡ് ബൈ ടോട്ടൽ ഏരിയ, അതായത് A1 പ്ലസ് A2 പ്ലസ് A3 പ്ലസ് A4. തേർഡ് മെത്തേഡാണ് ഐസോഹേറ്റൽ മെത്തേഡ്. ഐസോഹേറ്റൽ മെത്തേഡിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ an isohate is a line on a rainfall map of the basin joining places of equal rainfall reading. അതായത് നമ്മൾ കോണ്ടൂർ മാപ്പൊക്കെ കൺസ്ട്രക്ട് ചെയ്യുന്ന പോലെ ഈക്വൽ എലിവേഷൻ അല്ലെങ്കിൽ സെയിം റെഡ്യൂസ് ലെവൽ വരുന്ന പോയിൻറ്റ്സ് കണക്ട് ചെയ്തിട്ടാണല്ലോ കോണ്ടൂർ ലൈൻസ് വരയ്ക്കുന്നത്. അതുപോലെ തന്നെ ഈക്വൽ ആയിട്ടുള്ള റെയിൻഫോൾ റീഡിങ്സ് കിട്ടിയ പോയിൻറ്റ്സ് കണക്ട് ചെയ്തുകൊണ്ട് വരയ്ക്കുന്ന ലൈനാണ് എന്ത്, ഐസോഹേറ്റൽ ലൈൻ എന്ന് പറയുന്നത്. അങ്ങനെ ഈക്വലായിട്ട് കിട്ടിയിട്ടുള്ള റെയിൻഫോൾ റീഡിങ്സൊക്കെ കണക്ട് ചെയ്തുകൊണ്ട് നമ്മളൊരു ലൈൻസ് കൺസ്ട്രക്ട് ചെയ്യുക. പ്രിപ്പയർ an isohatal map and measure the area between successive isohate and it is multiplied by each by area and average rainfall. അതായത് നമ്മൾ ഇങ്ങനെ കിട്ടിയിട്ടുള്ള ഓരോ ഐസോഹേറ്റൽ ലൈൻസ്, അതായത് സെയിം റീഡിങ് വരുന്ന റെയിൻ ഗേജസ് ഒക്കെ കണക്ട് ചെയ്തുകൊണ്ട് നമ്മൾ ഓരോ ലൈൻസ് കൺസ്ട്രക്ട് ചെയ്യുകയാണെങ്കിൽ ആ ലൈൻസാണ് എന്ത്, ഐസോഹേറ്റൽ ലൈന്. അങ്ങനെ എല്ലാ റെയിൻ ഗേജസും കണക്ട് ചെയ്ത് വരയ്ക്കുമ്പോൾ നമുക്കൊരു മാപ്പ് പോലെ കിട്ടും. ഓക്കെ, അങ്ങനെ ആ മാപ്പ് പോലെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവിടെയുള്ള ആവറേജ് റെയിൻഫോൾ കാണാനുള്ള ഇക്വേഷനാണ് പറയുന്നത്. ആ ഓരോ ഐസോഹേറ്റ്, സക്സസീവ് ഐസോഹേറ്റ് എന്നാൽ തൊട്ടടുത്ത് വരുന്ന 2 ഐസോഹേറ്റ്, ആ 2 ലൈൻസിൻ്റെ ഇടയിലുള്ള ഏരിയ കാൽക്കുലേറ്റ് ചെയ്യുക. അതേ ഇൻറ്റു
അവിടുത്തെ ആവറേജ് റെയിൻഫോൾ, അതായത് ആ രണ്ട് ഐസോലേറ്റഡ് ലൈൻസ് രണ്ട് ഇടയിലാണല്ലോ വരുന്നത്. അപ്പോൾ ആ രണ്ട് ലൈൻ്റെയും റീഡിങ്ങിൻ്റെ ആവറേജ് വാല്യൂ കൺസിഡർ ചെയ്യാം. അത് രണ്ടും കൂടി മൾട്ടിപ്ലൈ ചെയ്യാം. അങ്ങനെ ഓരോ ഐസോലേറ്റഡ് ലൈൻസിൻ്റെയും സക്സസീവ് ഐസോലേറ്റഡ് ലൈൻസിൻ്റെയും ആവറേജ് കണ്ടിട്ട് എന്ത് ചെയ്യാം, ടോട്ടൽ ഏരിയ ആയിട്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് ആവറേജ് റെയിൻഫോൾ കണ്ടുപിടിക്കാം. ഇപ്പം നോക്കാം, ആവറേജ് റെയിൻഫോൾ കാണാനുള്ള ഇക്വേഷൻ A1 ഇൻറ്റു P1 പ്ലസ് P2/2 പ്ലസ് A2 ഇൻറ്റു P2 പ്ലസ് P3/2 പ്ലസ് എക്സെട്ര. അങ്ങനെ എത്ര ലൈൻസ് ഉണ്ടോ അത്രയും ലൈൻസ് ഡിവൈഡഡ് ബൈ A1 പ്ലസ് A2 പ്ലസ് A3 പ്ലസ് ഓരോ ഐസോലേറ്റ് ഇടയിൽ വരുന്ന ഗ്യാപ്പാണ് ആ ഒരു ഏരിയ എന്ന് പറയുന്നത്. ടോട്ടൽ ചെയ്താൽ ആവറേജ് റെയിൻഫോൾ കണ്ടുപിടിക്കാം. ഫിഗർ ഒന്ന് നോക്കാം. ആ ഫിഗറിൽ P1, P2, P3 എന്ന് പറഞ്ഞ് വരച്ചിട്ടുള്ള ഓരോ ലൈൻസ് ഓരോ ഐസോലേറ്റഡ് ലൈൻസാണ്. ഓക്കെ, ആ P1, P2, P3 എന്ന് പറയുന്നത് ഓരോ റെയിൻഫോൾ റീഡിങ്സ് ആണ്. അതായത് നമുക്ക് സെയിം ആയിട്ട് വരുന്ന വാല്യൂസ് കണക്ട് ചെയ്തുകൊണ്ടാണല്ലോ ഐസോലേറ്റഡ് ലൈൻസ് വരയ്ക്കുന്നത്. ആ വാല്യൂസാണ് P1, P2, P3 റെയിൻഫോളിൻ്റെ വാല്യൂസ്. ഇനി ആ ഓരോ ലൈൻസിൻ്റെ ഇടയിൽ വരുന്ന ഏരിയ ആണ് A1, A2, A3 എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മുകളിലുള്ള ഇക്വേഷൻ നോക്കാം. ആവറേജ് റെയിൻഫോൾ കാണാൻ ഫസ്റ്റ് താഴെ രണ്ട് ലൈൻസ് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ അവിടെയുള്ള ഏരിയ A1 ആണ്. അതേ ഇൻറ്റു P1 പ്ലസ് P2/2 അവിടുത്തെ ആവറേജ് റെയിൻഫോൾ, രണ്ടിൻ്റെയും കൂടി ആവറേജ് വാല്യൂ ആണ് കൺസിഡർ ചെയ്യുന്നത്. അതേ പ്ലസ് ഇനി അടുത്ത രണ്ടാമത്തെ ഐസോലേറ്റഡ് ലൈൻസ് നോക്കുക. അതിൽ A2 ഇൻറ്റു P2 പ്ലസ് P3/2 അതാണ് അവിടുത്തെ ആവറേജ് റെയിൻഫോൾ. അങ്ങനെ ഓരോ എത്ര ലൈൻസ് ഉണ്ടോ അത്രയും വാല്യൂസ് കണ്ടുപിടിച്ചിട്ട് ടോട്ടൽ ഡിവൈഡഡ് ബൈ ഏരിയാസ്, അതായത് A1, A2, A3, A4 എക്സെട്ര ചെയ്താൽ നമുക്ക് ഐസോലേറ്റഡ് മെത്തേഡ് വഴിയുള്ള ആവറേജ് റെയിൻഫോൾ വാല്യൂ കണ്ടുപിടിക്കാം. നെക്സ്റ്റ് ഈ 3 മെത്തേഡ് വഴിയുള്ള പ്രോബ്ലമാണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്. അത് നമുക്ക് ക്ലാസ്സിൽ നിന്ന് ഡിസ്കസ് ചെയ്യാം.